ഏവർക്കും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 13:11 വാക്യത്തിൽ ഇപ്രകാരം പരാമർശിക്കുന്നുണ്ട്: സഹോദരന്മാരെ, സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ, ഏക മനസ്സുള്ളവരാകുവിൻ, സമാധാനത്തോടെ ഇരിപ്പിൻ. എന്നാൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നിങ്ങളോട് കൂടെ ഇരിക്കും. കൊരിന്ത്യൻ സഭയ്ക്കകത്ത് നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഇനി എങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം നിലനിർത്തുവാൻ സാധിക്കും എന്നാണ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ അവസാനം പൗലോസ് വിവരിക്കുന്നത്. സഹോദരന്മാരെ, സന്തോഷിപ്പിൻ, യഥാസ്ഥാനപ്പെടുവിൻ, ആശ്വസിച്ചു കൊള്ളുവിൻ എന്നീ മൂന്ന് പ്രയോഗങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കുവാൻ ശ്രമിക്കാം. കൈറോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് സന്തോഷിപ്പിൻ എന്ന പദത്തിനു വേണ്ടി പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. കേവലം മുഖത്ത് പുഞ്ചിരിയുമായി നിലനിൽക്കുക എന്നതല്ല, ടു റിജോയ്സ്, ടു എക്സ്പീരിയൻസ് ഗോഡ്സ് ഗ്രേസ് എന്നതാണ് ഈ പ്രയോഗത്തിൻ്റെ അർത്ഥമെന്നും ദൈവത്തിൻ്റെ കൃപയെ അനുഭവിച്ച് അവയെ തിരിച്ചറിഞ്ഞ് ജീവിക്കുക എന്നതാണ് സന്തോഷം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്നും നാം തിരിച്ചറിയണം. കാറ്റാറിറ്റ്സോ എന്ന പ്രയോഗമാണ് യഥാസ്ഥാനപ്പെടുവിൻ എന്ന പദത്തിന് വേണ്ടി പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. ടു അഡ്ജസ്റ്റ്, ടു പ്രിപ്പയർ അല്ലെങ്കിൽ ടു കോമ്പാക്ട് ഈച്ച് അതർ എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിനുള്ളത്. മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവരെ ചേർത്ത് നിർത്തുവാനും പ്രയാസഘട്ടങ്ങളിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുക എന്ന അർത്ഥമാണ് ഈ പ്രയോഗത്തിനുള്ളത്. പാരക്കാലിയോ എന്ന പ്രയോഗമാണ് ആശ്വസിച്ചു കൊള്ളുക എന്ന പദത്തിന് വേണ്ടി പൗലോസ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ടു എൻകറേജ് ഈച്ച് അതർ എന്ന അർത്ഥമാണ് ഈ പദത്തിനുള്ളത്. തളർന്നു പോകുന്ന ഘട്ടങ്ങളിൽ മറ്റുള്ളവർക്ക് ആവശ്യമായിട്ടുള്ള കരുത്ത് നൽകുക എന്നതാണ് ഈ പ്രയോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ കൃപ എന്തെന്ന് മനസ്സിലാക്കി സന്തോഷിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപയെ തിരിച്ചറിയുവാനും മറ്റുള്ളവരെ ചേർത്ത് നിർത്തി യഥാസ്ഥാനപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അവരെ ആശ്വസിപ്പിക്കുവാൻ തക്കവണ്ണം നാം നമ്മുടെ പ്രവൃത്തികളെ ക്രമീകരിക്കണം എന്നും തിരിച്ചറിഞ്ഞ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദൈവം നമ്മോട് കൂടെ ഇരിക്കുവാൻ ഇടയായിത്തീരും എന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ നാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.